ഇപ്പോൾ കാറോ ബൈക്കോ അല്ലെങ്കിൽ ഇപ്പോൾ തൊഴുത്തുള്ളവരോ അല്ലെങ്കിൽ ഇപ്പോൾ വീടായാലും ശരി, അത് ഏറ്റവും കഷ്ടമുള്ള ജോലി എന്ന് പറയുന്നത് ക്ലീനിങ് ആണ്. അപ്പോൾ നമ്മൾ ഈ ക്ലീനിങ് കാരണം നമ്മുടെ പകുതി ജോലികൾ നമ്മളത് വേണ്ട എന്ന് മാറ്റി വെക്കും. അപ്പോൾ ഇത് തൊട്ട് അങ്ങനെ മാറ്റി വെക്കേണ്ട ഒരാവശ്യമില്ല. ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് നമ്മുടെ ഇവിടെ മിസ്റ്റർ ക്ലീൻ ഹൈ പ്രഷർ വാഷർ കൊണ്ട്. ഈ മിഷൻ്റെ നമ്മൾ മോട്ടർ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഓൺ മാനുഫാക്ചറിങ് കമ്പനി ആയതുകൊണ്ട് തന്നെ കോപ്പർ വൈൻഡിങ് മോട്ടറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങളിപ്പോൾ മറ്റുള്ളവിടങ്ങളിലൊക്കെ നോക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അലുമിനിയം വൈൻഡിങ് ആയിരിക്കും യൂസ് ചെയ്തിരിക്കുക. പക്ഷെ നമ്മൾ കോപ്പർ വൈൻഡിങ് മോട്ടർ യൂസ് ചെയ്തിരിക്കുന്നുണ്ട് ലൈഫ് നന്നായി തന്നെ കിട്ടും. കൂടാതെ ഇതിന്റെ പ്രഷർ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ 240 ബാറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ പശുവിനെയൊക്കെ കുളിപ്പിക്കുന്നത് കൊണ്ട് 240 ബാറൊക്കെ കൊടുക്കാൻ പറ്റുമോ? പക്ഷെ നിങ്ങൾക്ക് ഈ പ്രഷർ ഈസിയായി തന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ മിഷൻ നിങ്ങൾക്ക് വേണം അല്ലെങ്കിൽ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വേഗം സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക.